എന്ന ഇതിഹാസം ഫുട്ബോളിനെ അടക്കി ഭരിച്ച കാലം 2007 ബലോണ്ടിയോർ പുരസ്കാര വേദിയിൽ ആ സ്വർണപ്പൊന്തിനെ അയാൾ സ്വന്തമാക്കുമ്പോൾ അതേ വേദിയിൽ രണ്ടു ചെറുപ്പക്കാർ കൂടി ഉണ്ടായിരുന്നു പക്ഷേ അവർ അലങ്കരിച്ച രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും വലിയ മുഹൂർത്തങ്ങളായൊന്നും ലോകം കണ്ടില്ല അതെ ഇനിയുള്ള ദശാബ്ദങ്ങളിൽ ആ സ്വർണപ്പൊന്തിനായുള്ള പോരാട്ടമാണ് അവിടെ കുറിക്കുന്നത് എന്ന് ആരും അറിഞ്ഞില്ല ഒരാൾ വാസ്കോയുടെ പോർച്ചുഗൽ വംശകനായിരുന്ന 22-കാരൻ ആയിരുന്നു മറ്റൊരാൾ റൊസാരിയോയുടെ കനലിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ ഇത് ഫുട്ബോളിലെ സിംഹാസനങ്ങൾ അടക്കി ഭരിക്കുന്ന രാജാക്കന്മാരുടെ ഓർമ്മകളാണ് പോർച്ചുഗലിലെ കടൽ തീരത്ത് ഫഞ്ചൽ ഗ്രാമത്തിൽ പട്ടിണിയിൽ മൂടപ്പെട്ട ഒരു കുടുംബം സ്കൂളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന ആ സ്ത്രീ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി തൻ്റെ വയറ്റിൽ നാലാമതായി ഒരു കുഞ്ഞുകൂടി ജന്മമെടുത്തിരിക്കുന്നു ഒരാളെ കൂടി പോറ്റൻ ആ കുടുംബത്തിന് കഴിയുമായിരുന്നില്ല അത് മനസ്സിലാക്കിയ ആ അമ്മ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ ചൂടുള്ള ബീർ കുടിക്കാൻ തുടങ്ങി എന്നാൽ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് 1985 ഫെബ്രുവരി 5 അവൻ ജനിക്കുന്നു ഇന്ന് ഫുട്ബോൾ എന്ന് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ അവൻ്റെ പേര് ചേർത്ത് വെച്ചിട്ടാണ് ഇന്ന് യൂറോപ്പിലെ പലരുടെയും അന്ധകനാണ് അയാൾ ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് മദീനയുടെ തെരുവിൽ നിന്ന് കടമ്പകൾ കടന്ന് പോർച്ചുഗൽ ജനതയുടെ വിശ്വാസവും ആരവങ്ങളും അലയോലികളും എല്ലാം അടങ്ങുന്ന മന്ത്രങ്ങൾ കൊണ്ട് ആവാഹിച്ച ആ ഉരുക്കു ശരീരത്തെ ലോകമൊരു പേര് വിളിച്ചു ഏതു ചങ്കുറപ്പുള്ളവനും അവൻ്റെ ആ പേരൊന്ന് കേട്ടാൽ ഒന്ന് വിറയ്ക്കും പല പല കോച്ചുമാരുടെയും ഡിഫൻസുകളുടെയും ഉറക്കം പോലും കളഞ്ഞവൻ ഇത് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലും ഒരു രോമാഞ്ചം വന്നു കാണും അതെ ആ മുഖമിങ്ങനെ തെളിഞ്ഞു വരും യെസ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ ഇനി മിശിഹായുടെ ഉയർത്തെഴുന്നേൽപ്പാണ് റൊസാരിയുടെ തെരുവിൽ നിന്ന് ഇടങ്കാലുകൊണ്ട് അർജന്റീനിയൻ വസന്തം വിരിച്ചവൻ തൻ്റെ വളർച്ചയെ ഹോർമോണുകൾ തളർത്തുന്നു എന്നറിഞ്ഞിട്ടും അതിനെ വകവയ്ക്കാതെ കാൽപ്പന്തിനെ നെഞ്ചോട് ചേർത്തവൻ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് യൂറോപ്പിൻ്റെ ഭരണം കൈയടക്കിയ കാറ്റലോണിയൻ രാജാവിനെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതുണ്ട് നീലക്കുപ്പായത്തിൽ മിശിഹ അവതരിക്കുമെന്ന് ആ താളിയോലകളിൽ എന്നോ എഴുതി വയ്ക്കപ്പെട്ടതാണ് തൻ്റെ ഇടങ്കാലിൻ്റെ വേഗതയിളക്കാൻ ശ്രമിച്ചവർക്ക് പിന്നീട് അയാളുമായി നേരെ അടുക്കാൻ മടിച്ചിട്ട് പോലുമുണ്ട് ആ ഇടങ്കാലി ദേശത്ത് പതിഞ്ഞു എന്നറിഞ്ഞാൽ രാജ്യം വിട്ടുപോകുന്ന പലരുമുണ്ട് ഉള്ളൊന്നു പിടയ്ക്കാതെ ആ പേര് ഇതുവരെ ആരും ഓർക്കാറില്ല ലോക ഫുട്ബോളിൻ്റെ ആ സിംഹാസനങ്ങളിൽ ഒന്ന് അയാളുടേതാണ് തൻ്റെ പുരുകമൊന്ന് ഉയർന്നാൽ എതിരാളിയുടെ കണങ്കാല് വരെ വിറയ്ക്കും അതെ സാക്ഷാൽ ലിയോണൽ മെസ്സി ഈ ഒരു ഫോട്ടോ മാത്രം മതി അയാളുടെ റേഞ്ച് അളക്കാൻ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോർച്ചുഗൽ സന്ദർശിക്കുമ്പോൾ ആ രാജ്യം അദ്ദേഹത്തിന് നൽകേണ്ടത് ആ രാജ്യത്തിലെ തന്നെ വിലപ്പെട്ട സമ്മാനം തന്നെയാണ് അതെ വാസ്കോഡഗാമയുടെ ചരിത്രമുറങ്ങുന്ന ആ മണ്ണിൽ അവർക്ക് ഏറ്റവും വിലമതിക്കുന്നത് അയാൾ തന്നെയാണെന്ന് ആ ചിത്രം തന്നെ പറയും ഫുട്ബോളിലും അതിനു പുറത്തും അദ്ദേഹം ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപക്ഷെ റൊണോയേക്കാൾ കഴിവുള്ള താരങ്ങൾ ഇനി വരുന്ന കാലങ്ങളിൽ ഉദയം ചെയ്തേക്കാം പക്ഷേ ആ ചങ്കൂറപ്പും ചങ്കൂറ്റവുമുള്ള ഒരു ഇതിഹാസം ഫുട്ബോളിൽ ഇനി പിറക്കില്ല ആ ഇടങ്കാലിൽ ചുംബിച്ചു നിൽക്കുന്ന പന്തിനെയും കൊണ്ട് എല്ലാ പ്രതിരോധങ്ങളും താണ്ടി മുന്നേറുന്നത് നമ്മൾ എത്രയോ സാക്ഷിയായിട്ടുണ്ട് മെസ്സിയുടെ കഴിവിനെ അറിയുന്നവർ മെസ്സിയോട് കളിക്കാൻ നിൽക്കില്ല ഏത് നിമിഷം വേണമെങ്കിലും അയാൾ സടകുടഞ്ഞ് എതിരാളിയെ വേട്ടയാടും ഡ്രിബിൾസ് കൊണ്ടും അസിസ്റ്റ് കൊണ്ടും ഫ്രീ കിക്കുകൾ കൊണ്ടും ഷോട്ടുകൾ കൊണ്ടും എല്ലാം ഒത്തിണങ്ങിയ ഒരു പാക്കേജ് തന്നെയാണ് മെസ്സി ഇന്ന് ഫുട്ബോളിൽ എല്ലാം തികഞ്ഞൊരു കളിക്കാരനുണ്ടെങ്കിൽ അത് റൊസാരിയുടെ പുത്രൻ തന്നെയാണ്
തങ്ങളുടെ ചെറുപ്രായത്തിൽ റൊണോയെ ഹൃദയരോഗം ബാധിക്കുകയും കുഞ്ഞുമെസ്സിയെ വളർച്ചക്കുറവെന്ന രോഗവും തളർത്തിയപ്പോഴും തളരാത്ത ഈ രണ്ട് പ്രതിഭകൾ പിന്നെ ആർക്കു മുന്നിലാണ് മുട്ടുകുത്തുക? പഠിത്തത്തിൽ മോശമായപ്പോൾ അവൻ്റെ മുന്നിലുണ്ടായ ഒരു വികാരം മാത്രമാണ്, അതിനെ തലോടിയാണ് റൊണോ ഇന്ന് മുന്നേറുന്നത്. റൊണോൾഡോയുടെ കാര്യം ഇൻസ്പിറേഷൻ ആണെങ്കിൽ മെസ്സി എന്നത് ടാലൻറ്റിൻ്റെ ഒരു കലവറ തന്നെയാണ്. ഇരുവരെയും നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്, രണ്ട് ഫാൻ ഗ്രൂപ്പുകളായി നമ്മുടെ വൈകുന്നേരങ്ങളിൽ തർക്കിക്കാറുണ്ട്, പരസ്പരം വിമർശിക്കാറുണ്ട്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുവരെയും ആത്മാർത്ഥമായി ആരാധിക്കുന്ന ഒരിടം കിടപ്പുണ്ട്. പ്രണയവും പ്രണയിനിയുമില്ലാത്ത ഈ ലോകത്ത് ദൈവം നമുക്ക് പ്രണയിക്കാൻ തന്ന രണ്ട് ജന്മങ്ങളാണവർ. പഴയ ആളുകൾ പറയും പെലയും മറഡോണയുമാണ് ഏറ്റവും നല്ല പ്ലെയേഴ്സ് എന്ന്. കുറച്ചാളുകൾ പറയും ബ്രസീലിയൻ താരങ്ങളായ റൊണോൾഡോയും റൊണോൾഡീനയുമാണ് ലോകോത്തര താരങ്ങളെന്ന്. പക്ഷെ വളരെ ആഴത്തിൽ നമുക്കെല്ലാം അറിയാം റൊണോൾഡോയും മെസ്സിയുമാണ് റിയൽ ഗോൾസ് എന്ന്. ഒരാൾ മാന്ത്രികനാണെങ്കിൽ മറ്റൊരാൾ ഗോൾ മെഷീനാണ്. ഒരാൾ പ്ലേമേക്കറാണെങ്കിൽ മറ്റൊരാൾ ഗെയിം ഡിസൈഡറാണ്. ഒരാൾ ഇൻബോൺ ടാലൻ്റ് ആണെങ്കിൽ മറ്റൊരാൾ ഹാർഡ് വർക്കറാണ്. സാഹചര്യങ്ങളിൽ വിമർശനങ്ങൾ ഉയർത്തുമെങ്കിലും നമ്മുടെ ദുഃഖങ്ങൾ മറക്കാൻ ദൈവം സമ്മാനിച്ച ആ കാൽപ്പന്തു രാജാക്കന്മാരുടെ ജീവിതങ്ങൾ തരുന്നത് വലിയ സന്ദേശം തന്നെയാണ്. അവരുടെ ആ കഥയിലും നൊമ്പരങ്ങളുണ്ട്, കഠിനാധ്വാനങ്ങളുണ്ട്, കഷ്ടപ്പാടിൻ്റെ മുറിപ്പാടുകളുണ്ട്. ഏതു താഴെത്തട്ടിൽ കിടക്കുന്നവനും ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്താൻ കഴിയുമെന്ന ഊർജവും പകർന്നു നൽകുന്നുണ്ട്. റോഡിലെ മാലിന്യം വൃത്തിയാക്കിയിരുന്നവൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാലറി വാങ്ങുന്നവനാണ്. കളി ഉപേക്ഷിക്കാൻ നിർബന്ധിതമായവൻ ഇന്ന് അതിനെ ഭരിക്കുകയാണ്. ആ കാൽപ്പന്ത് ദൈവങ്ങൾക്ക് കാത്തുവച്ച കിരീട ദിവസവും ഏഴാം മാസത്തിലെ ആ പത്താം നാൾ തന്നെയായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് ഈ രണ്ടു പേരെയും കുറിച്ച് വർണ്ണിക്കാൻ. റൊണോൾഡോ ഫാൻസും മെസ്സി ഫാൻസും നിങ്ങളുടെ ആരാണ് ബെസ്റ്റ് എന്ന തർക്കം നിർത്തേണ്ടിയിരിക്കുന്നു. ഒരു ദിവസം നിങ്ങൾ ഇവരെ മിസ് ചെയ്തു തുടങ്ങും. വെൻ ദേ റിട്ടയർ, അതെ, അവർ വിരമിക്കുന്ന നാൾ തൊട്ട്. കണ്ണുകളിൽ ഒരു തുള്ളി കണ്ണീരോടെയോ അല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിങ്ങലോടെയോ ആണ് പിന്നീട് നിങ്ങൾ ഇവരുടെ കളികൾ കാണുന്നത്, അവരെ ഓർമ്മിക്കുന്നത്. ഓരോ സമയം രണ്ട് മികച്ച കളിക്കാരുടെ കളി കാണുവാൻ സാധിച്ചു എന്നതിൽ ഞാൻ ഭാഗ്യവാനാണ്. സ്പെയിനിലെ അവരുടെ വൈരാഗ്യവും എൽ ക്ലാസിക്കോയിലെ അവരുടെ അവശസിനീയ യുദ്ധങ്ങളും സീസണിലുടനീളം അവരുടെ നിർത്താതെയുള്ള അത്ഭുത പ്രകടനങ്ങളും എന്നിവയെല്ലാം എത്ര രസകരമായിരുന്നു. ഈ കാലഘട്ടത്തിൻ്റെ മഹാരഥന്മാർ, തോൽക്കാൻ മനസ്സിലാത്ത രാവണകർണന്മാർ. ഇവരോടടുക്കുവാൻ ഇനിയൊരാൾ പുതുജന്മം എടുക്കേണ്ടി വരും. അവരുടെ ആ നേട്ടങ്ങൾ കൂട്ടമായും വ്യക്തിപരമായും അവർക്കായി സ്വയം സംസാരിക്കുന്നു. ഫുട്ബോൾ എന്ന വികാരത്തിൽ അവർക്ക് അവശേഷിക്കുന്നത് ഇനി ഏതാനും വർഷങ്ങൾ മാത്രം. അവശേഷിക്കുന്ന ആ വർഷങ്ങൾ നമുക്കൊരുമിച്ച് ആസ്വദിക്കാം, ഒപ്പം പ്രാർത്ഥിക്കാം. മെസ്സിയുടെയും റൊണോൾഡോയുടെയും പാരമ്പര്യം മറക്കാത്ത അവരുടെ ആരാധകർക്കായി ഒരിക്കൽ കൂടി, ഒരു ദിവസം കൂടി അവർ നമുക്ക് വേണ്ടി ഒരുമിച്ച് കളിക്കുന്നതിനായി, അത്തരം ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങൾക്കായി കാത്തിരിക്കാം. താങ്ക് യു റൊണോ ആൻഡ് മെസ്സി, പകർന്നു തന്ന മറക്കാനാവാത്ത ആ നിമിഷങ്ങൾക്കായി.